അകത്തും പുറത്തുമുള്ള ശത്രുക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിനെ തുരങ്കം വയ്ക്കാൻ തങ്ങളുടെ കഴിവിന്റെ പരമാവധി പയറ്റിയിട്ടും അമേരിക്കയുടെ അമരക്കാരനായി ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ ലോകത്തിന്റെ വിധിയെഴുത്തുകൾ പലതും തിരുത്തി കുറിക്കപ്പെട്ടു. ട്രംപിന്റെ പതനം കൊതിച്ച എതിരാളികളുടെ നീണ്ട പട്ടികയ്ക്ക് മുന്നിൽ വിജയശ്രീലാളിതനായി ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് മടങ്ങിവരുമ്പോൾ അവിടെ പ്രകടമാകുന്നത് ദൈവത്തിന്റെ വിജയകരമായ വലതുകരം തന്നെയാണ്. ട്രംപിന്റെ കീശയിൽ വീണ ഇലക്ട്രൽ വോട്ടുകൾ 270 എന്ന മാജിക് നമ്പർ മറികടന്നപ്പോൾ അവിശ്വസനീയതയോടെയാണെങ്കിലും പലർക്കും ഉൾക്കൊള്ളേണ്ടി വന്നു ചരിത്രത്തിൽ വാഴുന്നത് ദൈവമാണെന്ന്. മന്ത്രവാദ ആഭിചാര ക്രിയകളും സാത്താനിക ആരാധനയുമൊക്കെയായി ട്രംപിനെ പരാജയപ്പെടുത്താനുള്ള സൂം മീറ്റുകളുടെയും മറ്റും വിവരങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടൊറന്റോ സ്റ്റാറിന്റെ റിപ്പോർട്ട് പ്രകാരം സൂം കോളിൽ ഓറഞ്ച് മെഴുകുതിരികളും ടാരറ്റ് കാർഡുകളും ഡൊണാൾഡ് ട്രംപിന്റെ ഫോട്ടോ എന്നിവയും ഉപയോഗിച്ച് മന്ത്രവാദിനികൾ മന്ത്രവാദങ്ങൾ നടത്തിയെന്നും യു ആർ ഫയർഡ് എന്നുരുവിട്ട് ട്രംപിന്റെ ഫോട്ടോ കത്തിച്ച് അദ്ദേഹത്തിന്റെ ദയനീയ പരാജയം മുന്നമ്മേ വിധിയെഴുതി എന്നുമൊക്കെയാണ് വാർത്തകൾ പുറത്തുവന്നത്. 100 മന്ത്രവാദിനികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. അതേസമയം ട്രംപിന് ചുറ്റുമുള്ള പ്രതിരോധ വലയം കാരണം തങ്ങളുടെ മാന്ത്രിക വിദ്യകൾ ഫലിക്കുന്നില്ലെന്ന് റെഡിറ്റിലെ വിച്ചസ് വേഴ്സസ് പേട്രിയാർക്കി ത്രെഡിൽ സജീവമായ ഒരു മന്ത്രവാദിനി ഉൾപ്പെടെ പല മന്ത്രവാദ ഗ്രൂപ്പുകളും പറയുകയുണ്ടായി. തങ്ങളുടെ മന്ത്രങ്ങൾ പഴയതുപോലെ പ്രവർത്തിക്കുന്നില്ലെന്നും പലരുടെയും പ്രാർത്ഥനകളാണ് ഇതിന് പിന്നിലെന്നും ട്രംപിന് ഒരു ഷീൽഡുണ്ടെന്നും അത് മറികടക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും അവർ പറഞ്ഞു. തനിക്ക് നേരെയുണ്ടായ വധശ്രമത്തിന് ശേഷം തന്നെ സംരക്ഷിച്ച ദൈവത്തിന്റെ കരം ട്രംപ് പരസ്യമായി ഏറ്റുപറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ ബ്രോഡ്കാസ്റ്റ് നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുപോലെ ട്രംപിനും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് അംഗങ്ങൾക്കുമെതിരെ അദ്ദേഹം പ്രസിഡന്റായ കാലഘട്ടത്തിൽ തന്നെ മന്ത്രവാദങ്ങൾ നടന്നിരുന്നു. ഒരു ഭാഗത്ത് മന്ത്രവാദികൾ തങ്ങളുടെ പൈശാചിക ആരാധനകൾ സജീവമാക്കിയപ്പോൾ മറുവശത്ത് ട്രംപിന് പ്രതിരോധ കവചം തീർക്കുന്ന ക്രൈസ്തവരുടെ പ്രാർത്ഥനകളുടെയും ദിവ്യബലി അർപ്പണങ്ങളുടെയും ആരാധനാ സമ്മേളനങ്ങളുടെയും അമേരിക്കയിൽ ദൈവഹിതം നടപ്പിലാക്കാൻ പരിശുദ്ധ ദിവ്യകാരുണ്യവുമായി നടത്തപ്പെട്ട പര്യടനങ്ങളുടെയും ദൃശ്യങ്ങളും ഇപ്പോൾ വൈറലാകുകയാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റായി ചുമതലയേൽക്കാൻ പോകുന്ന ജെ ഡി വാൻസ് ഇലക്ഷൻ ദിവസം കുടുംബസമേതം സെയിന്റ് ആന്റണി മാരനൈറ്റ് ദേവാലയത്തിൽ വൈദികന്റെ പക്കൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കുന്ന ചിത്രവും എടുത്തു പറയേണ്ടതാണ്. അമേരിക്കയുടെ മണ്ണിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിലൂടെ നടത്തപ്പെട്ട ദിവ്യകാരുണ്യ മിഷൻ യാത്രകളുടെയും ക്രൈസ്തവ വിശ്വാസത്തെ സംരക്ഷിക്കാനും പടുത്തുയർത്താനും അനേകർ സ്വർഗത്തിലേക്ക് ഉയർത്തിയ മധ്യസ്ഥ പ്രാർത്ഥനകളുടെയും ട്രംപ് വാൻസ് സ്ഥാനാർത്ഥികൾ പല പ്രാവശ്യം ഏറ്റുപറഞ്ഞിട്ടുള്ള ദൈവാശ്രയത്വത്തിന്റെ ഫലമാണ് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചരിത്ര വിജയത്തിന് അമേരിക്കയുടെ മണ്ണിൽ വഴിതെളിച്ചത് എന്നത് നിസ്സംശയം. ക്രൈസ്തവരുടെ പ്രാർത്ഥനയുടെ ശക്തി തങ്ങളുടെ മന്ത്രവാദ ശക്തി നിർവീര്യമാക്കിയതായി മന്ത്രവാദ ഗ്രൂപ്പുകൾ പോലും ഏറ്റുപറഞ്ഞ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലെ ട്രംപിന്റെ വിജയം വിശ്വാസത്തിന്റെ വിജയം കൂടിയായിരുന്നു എന്നത് അനിശ്ചേദ്യ വസ്തുതയായി ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടട്ടെ.